ജനപ്രിയ ഗായകൻ എന്ന സംഗീത പ്രേമികളുടെ ആരാധനയ്ക്ക് പാത്രമായ പ്രശസ്ത പിന്നണി ഗായകന്റെ രഹസ്യ സന്താനമെന്ന് പറയപ്പെടുന്ന അനുമോൻ എന്ന 10 വയസ്സുകാരന്റെ തിരോധാനത്തിന് പിന്നിൽ ഭാര്യ പത്മിനിയാണെന്ന് മോഹൻകുമാർ. ഇതെന്താ ഇപ്പൊ ഇങ്ങനെ ഒരു വാർത്ത പത്മിനി കൊടുത്തത്? എല്ലാം ഒന്ന് ശാന്തമായി വരികയായിരുന്നില്ലേ? ഇങ്ങനെ എരുതിയിൽ എണ്ണയൊഴിക്കേണ്ട ആവശ്യം എന്തായിരുന്നു അവക്ക്? അഹങ്കാരം അല്ലാതെ എന്താ? അല്ലെങ്കിൽ അവളുടെ ഡാഡിയും അമ്മയും അങ്കിളും വന്നപ്പോ അനുമോനെ കൊണ്ടുവരട്ടെ, ബന്ധം വേർപെടുത്തണോ വേണ്ടെന്നൊക്കെ എന്നിട്ട് തീരുമാനിക്കാന്ന് മോഹൻ പറഞ്ഞതല്ലേ? മോനു, നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഇപ്പൊ തന്നെ അവളെ വിളിച്ച് എന്തിനാ ഇങ്ങനെ ഒരു വേണ്ടാദിനം കാണിച്ചെന്ന് ചോദിക്കണം. ഏയ്, ഞാൻ അവളെ വിളിക്കുന്ന പ്രശ്നമില്ല, അവൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യട്ടെ. ഇതോടെ ഒരു കാര്യം ഉറപ്പായി, അവൾക്ക് മുമ്പേ അനുമോനെ എനിക്ക് കണ്ടുപിടിക്കണം. എന്നിൽ നിന്ന് ഒരു പരിഗണനയും അവൾ പ്രതീക്ഷിക്കണ്ട. അമ്മ എന്താ പറഞ്ഞത്? അവളുടെ തെറ്റുകൾ പുറത്ത് വീണ്ടും ഈ ശ്രീമംഗലത്തേക്ക് കൈപിടിച്ച് കയറ്റണമെന്നല്ലേ? ഏട്ടത്തി എന്താ പറഞ്ഞ? എന്റെ ഒരു കുഞ്ഞിനെ, അതായത് ഈ തമ്പുരുമോളെ അവൾ നൊന്ത് പ്രസവിച്ചതല്ലേ? അതോർത്തെങ്കിലും അവൾക്ക് മാപ്പ് കൊടുത്തുകൂടെയെന്ന് അല്ലേ? ചന്ദ്രേട്ടനും അമ്മയെ ഏട്ടത്തിയെയും സപ്പോർട്ട് ചെയ്യുകയല്ലേ ചെയ്തത്? തമ്പുരുമോളെ സ്കൂളിൽ ഞാൻ തന്നെ കൊണ്ടുവിടുകയും തിരിച്ചു കൊണ്ടുവരികയും ചെയ്ത് പത്മിനിയോട് തമ്പുരുമോള് ഒരുവിധത്തിലും ബന്ധപ്പെടരുതെന്ന് കരുതി അവളെ ടോർച്ചർ ചെയ്തുവെന്ന് പറഞ്ഞപ്പോ എനിക്ക് സ്നേഹമില്ലാന്ന് എന്റെ മോള് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോ എനിക്കും തോന്നി ഞാൻ ചെയ്ത് ഇത്തിരി കൂടിപ്പോയിന്ന്. അതുകൊണ്ടാ ഞാൻ പിന്നെ സ്കൂളില് ഒപ്പം പോകൽ നിർത്തിയത്. ഞാൻ മോളോട് ചോദിച്ചു മോൾക്ക് മമ്മിയെ കാണണമെങ്കിൽ കൊണ്ടുവിടാന്ന്. ചോദിച്ചില്ലേ മോളെ? ആ, മോളാ പറഞ്ഞ് കാണണ്ടാന്ന്. ഇനിയും വിട്ടുവീഴ്ചകൾ പലതും ചെയ്തേനെ ഞാൻ, പക്ഷേ ഇനി എനിക്കൊന്ന് ആലോചിക്കണം. ഇതിനെന്താ മറുപടി പറയേണ്ടതെന്ന് എനിക്കറിയാം. ആരും ഇതോർത്ത് ടെൻഷൻ അടിക്കണ്ട, ഞാൻ പറഞ്ഞോളാം, ഞാൻ കൊടുത്തോളാം മറുപടി. ഇനിയൊരു 3 കൂവലും കൂടെ കൂവാതെ അതിനകത്തുള്ള പൂവിനെ പുറത്തിറക്കാൻ പറ്റിയില്ല. എന്റെ പഴവങ്ങാടി ഗണപതി, ഇന്ന് ഉപരാഷ്ട്രപതി വരുന്നുണ്ടല്ലോ. നേരത്തെ മാർക്കറ്റിൽ പോയി പർച്ചേസ് ചെയ്തില്ലെങ്കിൽ ഇന്ന് ആകെ ബ്ലോക്കിൽ പെട്ട് നട്ടം തിരിയുമല്ലോ. ആ, എന്റെ ഗണേശ ഭഗവാനെ, എന്തായി കാണുന്നേ? അനുമോൻ എവിടെ? ഇവനല്ലേ അവൻ? തലവേദന എടുത്തിട്ട് കണ്ണു തുറക്കാൻ പറ്റുന്നില്ല. ഒരു സൂപ്പർ കോഫി ഇട്ട് തരാവോ? കണ്ണു തുറക്കാൻ ഇനി കോഫി ഒന്നും കുടിക്കണമെന്നില്ല. നല്ല ചൂടായിട്ടൊരു വാർത്തയുണ്ട് പത്രത്തിൽ. എന്താ ഇത്രക്ക് ചൂടുള്ള വാർത്ത? ഇതാ നോക്കിയാട്ടെ, ഞാൻ കാഫി എടുത്തുകൊണ്ട് വരാം. അനുമോൻ എവിടെ? ഷിറ്റ്, ഷെയിംഫുൾ. മമ്മി, മമ്മി, എന്തിനാ കാലത്തെ ഇങ്ങനെ കിടന്ന് അലറി വിളിക്കുന്നേ? ദേ ഇത് കണ്ടോ, നോക്ക് മമ്മി. മൈ ഗോഡ് പപ്പി, ഇത് മോഹന്റെ പണിയാ. നിന്നെ ടാർണിഷ് ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുന്നതാ. കോൾ ഹിം, വിളിക്കേ. ഇതങ്ങനെ വിട്ട പറ്റില്ല, വിളിച്ച് ചോദിക്ക് പപ്പി.
മോഹന അറ്റൻഡ് ചെയ്യ് പപ്പി, സ്പീക്കർ ഫോണിലിട്. എന്താ ഹാപ്പി ആയല്ലോ അല്ലേ? എന്നെ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടുത്തിയാല് ഞാൻ ഇത് കണ്ട് അങ്ങനെയൊന്നും ഇല്ലാന്ന് വരുത്താൻ വേണ്ടി ഡിവോഴ്സ് പെറ്റീഷൻ പിൻവലിക്കുമെന്നാണ് നീയും നിന്റെ കോർപ്പറേറ്റ് ഡാഡിയും വിചാരിച്ചെങ്കിൽ നിനക്ക് തെറ്റി. മോഹൻ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നീ ഒന്നും പറയണ്ടടി. മുമ്പൊരിക്കലും നീയും നിന്റെ ഡാഡിയും കൂടി കൊടുത്ത വാർത്തയല്ലേ ഇത്? ഇത് അന്ന് നിങ്ങൾ വിചാരിച്ച പോലെ ഏറ്റില്ല അല്ലേ? അതുകൊണ്ട് അതൊന്നും കൂടി എടുത്ത് എറിഞ്ഞു നോക്കാന്ന് കരുതി. നീ എന്ത് വൃത്തികെട്ട കളിയും എനിക്കെതിരെ കളിച്ചോ, പക്ഷേ എനിക്കൊരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് പഴയ മോഹനല്ല. നീയൊക്കെ കൂടി ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് തരാതെ കിടത്തി കൊല്ലാൻ നോക്കിയിട്ടും മരിക്കാതെ തിരിച്ചു വന്നവനാ ഞാൻ. ഇത് മോഹൻകുമാറിന്റെ പുനർജന്മമാണ്. മോഹൻ, എനിക്കൊന്ന് പറയാൻ അവസരം താ. ഈ ന്യൂസുമായിട്ട് എനിക്ക് ഒരു ബന്ധവുമില്ല. നീ അല്ലെങ്കിൽ പിന്നെ ആരാടി എനിക്കെതിരെ ഇങ്ങനൊരു വാർത്ത കൊടുക്കാൻ? നീ ഒന്ന് മനസ്സിലാക്കിക്കോ, ഈ വാർത്ത കൊണ്ട് നഷ്ടപ്പെടാൻ പോകുന്നത് നിനക്കാ. നിന്നെക്കാളും മുമ്പേ അനുമോനെ ഞാൻ കണ്ടെത്തും. കണ്ടെത്തിയ പിന്നെ ഒരു ശക്തിക്കും അനുമോനെ എന്നിൽ നിന്ന് പിരിക്കാൻ പറ്റില്ല. നീ തന്നെയാ ഈ ന്യൂസ് കൊടുത്തതെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇല്ലെങ്കിൽ പിന്നെന്താ നീ നിന്റെ ഡാഡിയുടെ പേര് വെക്കാതെ മാതാപിതാക്കളോടൊപ്പമാണ് നിന്റെ താമസമെന്ന് എഴുതിച്ചത്? ഒരു കാര്യം ഞാനിപ്പോ തറപ്പിച്ച് പറയാ, നിന്നെ കോടതി കേട്ടിരുന്ന് എന്റെ ഏട്ടനും ഏട്ടത്തിയും അമ്മയൊക്കെ പറഞ്ഞതാ. ഞാനും അതൊക്കെ കേട്ട് മനസ്സിൽ നിന്നോടൊന്ന് ക്ഷമിക്കാന്ന് ആലോചിച്ചു വരികയായിരുന്നു. അത് നീയായിട്ട് തന്നെ ഈ പത്രവാർത്തയോടെ നശിപ്പിച്ചു. ഇനി നമുക്ക് കോടതി കാണാം. ഹലോ, ഇത്രയ്ക്കൊന്നും പറയണ്ടായിരുന്നു മോനു. പിന്നെ പറയാതെ, പറഞ്ഞാ നന്നായേ ഉള്ളൂ. അവളും അവളുടെ ഡാഡി ബുദ്ധിരാക്ഷസിനും കൂടെ ആലോചിച്ച് പ്ലാൻ ചെയ്തു കൊടുത്തതാ. പക്ഷേ ഇതിപ്പോ അവൾക്ക് തന്നെ പാരയായി. ഇതുകൊണ്ടൊന്നും പത്മിനി അടങ്ങിയിരിക്കും കരുതണ്ട. പുതിയ കുതന്ത്രങ്ങളുമായിട്ട് ഇനി എത്തും അവള്. നീ ഇനി അങ്ങോട്ട് വിളിച്ച് അപ്പോളജി ഒന്നും പറയണ്ട. മമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എടുക്ക് ഡാഡി, മമ്മിക്ക് എന്തെങ്കിലും പറയാനായിരിക്കും. ചിലപ്പോ സോറി പറയാനായിരിക്കും. വേണ്ട മോളെ, സോറി പറഞ്ഞ ഡാഡിക്ക് പറ്റിയ മാനക്കേട് മാറൂ. മോൾ ഇതിലൊന്നും ഇടപെടണ്ട, ഇതൊക്കെ ഡാഡി മാനേജ് ചെയ്തോളാം. നീ ഇനി ട്രൈ ചെയ്യണ്ട, മോഹൻ എടുക്കില്ല. ഇതാരാ ചെയ്തെന്നെനിക്ക് മനസ്സിലായി. ഈ ന്യൂസ് കൊടുത്തത് വേറെ ആരും അല്ല, ഡാഡിയാ. ഡാഡിയോ? ഫോർ വാട്ട്? വേണ്ട, മോഹൻ ചോദിച്ചത് ശരിയാ. ഡാഡിയുടെ പേര് കൊടുക്കാതെ എന്തിനാ ഹൈഡ് ചെയ്തത്? ശരിയാ, സ്വന്തം പേര് പറയാനും എഴുതാനും അവസരം കിട്ടുന്നിടത്തൊക്കെ എഴുതിക്കാറും പറയിക്കാറുള്ള ഡാഡി, ഈ ന്യൂസിൽ ഞാൻ മാതാപിതാക്കളോടൊപ്പമാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പപ്പി മോളെ വിളിച്ചോണ്ട് വരട്ടെ ഇങ്ങോട്ട്. എന്നോട് ചോദിക്കാതെ എന്തിനാ ഇങ്ങനൊരു ന്യൂസ് കൊടുത്തേന്ന് ആ മുഖത്ത് നോക്കി ചോദിക്കണോ എനിക്ക്? പപ്പി, നീ വേണ്ട, ഇനി ഒന്നും പറയണ്ട. വാ തമ്പുരു. വേണ്ട ഡാഡി, ഡോണ്ട് കമ്പൽ മീ പ്ലീസ്. മോള് പോണം. സ്കൂളിൽ പോയില്ലെങ്കിൽ അതിന് നിന്റെ മമ്മി ഡാഡിയെ കുറ്റം പറയും. മോളെ മമ്മിയിൽ നിന്നും ബലമായിട്ട് പിടിച്ചു നിർത്തി സ്കൂളിലും പറഞ്ഞയക്കാതെ പഠിപ്പ് നിർത്തിയെന്ന് പറയും. എന്റെ മിസ്സും ഫ്രണ്ട്സും ഒക്കെ ചോദിച്ചാ ഞാൻ എന്ത് സമാധാനം പറയും? നിന്റെ ഡാഡി മമ്മി ഡിവോഴ്സ് ചെയ്തോ? ആ ചെക്കൻ നിന്റെ ഡാഡിക്ക് വേറെ മമ്മിയിൽ ഉണ്ടായ കുട്ടിയാണെന്നൊക്കെ ചോദിച്ച് അവരെന്നെ കളിയാക്കും. അങ്ങനെ ചോദിച്ചാ അത് ആരോ കൊടുത്ത ഫോൾസ് ന്യൂസ് ആണെന്ന് പറഞ്ഞാ മതി. അങ്ങനെയൊന്നും പറഞ്ഞ അവര് വിശ്വസിക്കില്ല ഡാഡി. ഇതൊന്നും കേട്ട് എന്റെ മോള് തളർന്നു പോരുത്. എന്ത് വന്നാലും തളരാത്ത അയൺ ഗേൾ ആണെന്ന് തെളിയിക്കണം. പഠിക്കാൻ പോകാതിരുന്ന മോള് വെറും മണ്ടൂസായി പോവും. മോള് പഠിച്ച് പഠിച്ച് വലിയൊരു പൊസിഷനിലെത്തണം, അതാണ് ഡാഡിയുടെ ആഗ്രഹം. വാ ഡാഡി, പ്ലീസ് ഡാഡി.
ഞാനിവിടെ ഇരുന്ന് സംഗീതം പഠിച്ച് ഡാഡിയെ പോലെ ഒരു പാട്ടുകാരി ആയിക്കോളാം ഡാഡി. അത് മാത്രം പോരെ മോളെ. എന്താ പ്രശ്നം? എന്തിനാ തമ്പുരുമോള് കരയുന്നത്? പേപ്പറിൽ ന്യൂസ് വന്നത് കാരണം. അതിനൊക്കെ ഇങ്ങനെ തൊട്ടാവാടി ആയാലോ? അതൊന്നും എന്റെ മോളുകൂട്ടി അറിഞ്ഞ ഭാവമേ കാണിക്കണ്ട. നിന്റെ മമ്മി ചെയ്ത ഓരോ വട്ടുകള് അല്ലാതെ എന്താ? ഇന്ന് സ്കൂളിൽ ചെല്ലുമ്പോ എന്റെ ഫ്രണ്ട്സിനെ ഞാൻ എങ്ങനെ ഫേസ് ചെയ്യും? അതാ എനിക്ക്. അതിപ്പോ മോളുടെ മമ്മി ഡാഡിയോടുള്ള ദേഷ്യത്തിന് ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കുമെന്ന് ആരെങ്കിലും കരുതിയോ? ഇതാ മമ്മിയോട് ഡാഡിക്കുള്ള ദേഷ്യം. മേലുകീഴ് നോക്കാതെ എടുത്തു ചാടും. ഐ ഹേറ്റ് മമ്മി. എന്റെ മുമ്പിൽ എങ്ങനെ വന്ന മിണ്ടില്ല ഞാൻ. തമ്പുരു മോളെ എന്ന് വിളിച്ച് പുന്നാരിക്കാൻ എങ്ങാൻ എന്നെ തേടി വന്ന മൈൻഡ് ചെയ്യില്ല, കൂടില്ല. ഏയ്, അങ്ങനെ മോള് വഴക്കിനൊന്നും നിക്കണ്ട. എന്റെ പൊന്നുമോള് ചെല്ല്. ദേ, ഡാഡി ഒരു കൂസലുമില്ലാതെ നിക്കുന്നത് കണ്ടോ? അതുപോലെ മോള് ഒന്നിനും ചെവി കൊടുക്കണ്ട. ചെല്ല്, സ്കൂളിൽ പോകാതിരുന്ന ചീത്ത കുട്ടിയായി പോവും. ചെല്ലു മോളു. കുട്ടികൾ ആരെങ്കിലും എന്നെ ടീസ് ചെയ്താ ഞാൻ അപ്പൊ തന്നെ തിരിച്ചു വരും. നോനോ, അങ്ങനെ ഒന്നും ഇറങ്ങി പോന്നേക്കരുത്. ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഡാഡി കൂൾ കൂളായിട്ട് നിക്കുന്ന കണ്ടില്ലേ? എനിക്കറിയാം, ഡാഡിക്ക് സങ്കടമുണ്ട്, പുറത്തു കാണിക്കാത്തതാ. ഡോൺ വരെ ഡാഡി. ഡാഡിക്ക് വറിയൊന്നുമില്ല, മോള് വറിയാകാതിരുന്നാ മതി. ഡാഡിയോട് സ്നേഹം ഉണ്ടെങ്കിൽ അങ്ങനെയാ വേണ്ടത്. ഓക്കെ. മോനു, തമ്പുരുമോളുടെ മനസ്സാകെ വിഷമിച്ചിട്ടുണ്ട്. അവള് സ്കൂളിൽ പോകുന്നില്ല എന്ന് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. ചെറിയ മനസ്സല്ലേ, അവളുടെ കൂട്ടുകാരികൾ ചോദിച്ചാ എന്താ സമാധാനം പറയാ? എനിക്ക് അവളുടെ വിഷമം മനസ്സിലാകഴിഞ്ഞിട്ടാണോ അമ്മേ? പക്ഷെ അവള് സ്കൂളിൽ പോയില്ലെങ്കിൽ അതിനും പഴി കേൾക്കേണ്ടി വരുന്നത് ഞാനായിരിക്കും. എനിക്കറിയാം, എല്ലാം മനസ്സിൽ ഒതുക്കി വെച്ചോണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ നടക്കാണെന്ന്. എങ്ങനെയാ നിനക്കിതൊക്കെ സഹിക്കാൻ പറ്റണേ? പുറത്ത് റെക്കോർഡിങ്ങിനോ വല്ല മീറ്റിങ്ങിനോ ഒക്കെ പോകുമ്പോ നിനക്കോ ആളുകളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരില്ലേ? ഇതിന്റെ പേരും പറഞ്ഞ് ഇനിയും പത്രക്കാരും ചാനലുകാരും ഒക്കെ വന്ന് ചോദ്യങ്ങൾ ചോദിച്ചാ എന്താ ഉത്തരം പറയാ? ഉത്തരം പറഞ്ഞല്ലേ പറ്റുമേ. ചിലർ ചോദ്യങ്ങൾ ചോദിച്ച് കുത്തി നോവിക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്തു വരും. പക്ഷേ അവരോടൊന്നും നമ്മുടെ സങ്കടങ്ങളോ ദേഷ്യമോ ഒന്നും പ്രകടിപ്പിക്കാൻ പറ്റില്ല. പ്രകടിപ്പിച്ചാൽ അത് അതിനേക്കാളും വലിയ വാർത്തയാവും. എന്തു ചെയ്യാന, നായവേഷം കിട്ടിയാ കുറച്ചല്ലേ പറ്റൂ. ഭഗവാനെ, എല്ലാം സഹിക്കാനുള്ള മനസ്സ് എന്റെ മോന് കൊടുക്കണേ. എന്താ തമ്പുരുമോളെ, കാറിൽ കയറിയത് മുതൽ അങ്കിളെ ശ്രദ്ധിക്കുക. എന്താ ഇങ്ങനെ ടെൻഷൻ പിടിച്ചിരിക്കുന്നേ? അങ്കിളിന്റെ ആ ഫോണൊന്ന് തന്നെ. സുദേവൻ എന്താ രാവിലെ? എന്താ സുദേവ? മമ്മി എന്ത് പണിയായി കാണിച്ചേ? ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ ഒരു ന്യൂസ് കൊടുക്കാൻ നാണമില്ലേ മമ്മിക്ക്? എല്ലാം നശിപ്പിച്ചില്ലേ? ഇനി ഡാഡി വീട്ടിൽ കേറ്റോ? മോളെ, മമ്മി ഒന്ന് പറയട്ടെ. വേണ്ട, എനിക്കൊന്നും കേക്കണ്ട. എല്ലാം നശിപ്പിച്ചില്ലേ? ഇനി ഡാഡി വീട്ടിൽ കേറ്റോ? മോളെ, മമ്മി ഒന്ന് പറയട്ടെ. വേണ്ട, എനിക്കൊന്നും കേക്കണ്ട. മമ്മിക്ക് ഡാഡിയോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അതിന് ഇത്ര ചീപ്പായിട്ടൊരു ന്യൂസ് കൊടുക്കണമായിരുന്നു. സ്കൂളിൽ ചെല്ലുമ്പോ ടീച്ചേഴ്സോ എന്റെ ഫ്രണ്ട്സോ എന്നോട് എന്തെങ്കിലും ചോദിച്ചാ ഞാൻ എന്ത് റിപ്ലൈ പറയാ? ഡാഡി എന്തിനാ ഇങ്ങനെ പബ്ലിക്കിന്റെ മുമ്പിൽ ഇൻസൾട്ട് ചെയ്യുന്നത്? ഷെയ്മ് ഓൺ യു മമ്മി, ഷെയ്മ് ഓൺ യു. നീ എല്ലാം ഇങ്ങോട്ട് പറഞ്ഞോണ്ടിരിക്കല്ലേ, എനിക്ക് പറയാനൊരു ചാൻസ് താ.
ഈ ന്യൂസിനെ കുറിച്ച് മമ്മിക്ക് ഒന്നും അറിയില്ല. ഡാഡി വിളിച്ചപ്പോഴും മമ്മി ഇങ്ങനെ തന്നെയല്ലേ പറഞ്ഞത്. മമ്മി അല്ലാതെ വേറെ ആരെ ഇങ്ങനെ ഒരു ന്യൂസ് കൊടുക്കാൻ. ഞാൻ ഇനി മമ്മിയോട് മിണ്ടയില്ല, ഫോൺ വിളിക്കയില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സ്കൂളില് ഡാഡിക്ക് വേറെ മോനുണ്ടോ, നിന്റെ മമ്മി മമ്മിയുടെ വീട്ടിലാണോ, നിന്റെ വീട്ടിലാണോ എന്ന് ആരെങ്കിലും ചോദിച്ചാ ഞാൻ ഇനി സ്കൂളിലേ പോവില്ല. മോളും മമ്മി പറയുന്നതൊന്ന് കേൾക്ക്, ഈശ്വരനാണ് മോളാണ്. ഇത് മമ്മി വായും മനസ്സും അറിയാത്ത കാര്യമാ. മമ്മിക്ക് അറിയില്ലെങ്കിൽ പിന്നെ ആരെ ഇങ്ങനെ ഒരു ന്യൂസ് പത്രത്തിൽ കൊടുത്തത്? കൊടുത്തത് ആരാണെന്ന് ഞാൻ പറയാം, നിന്റെ ഗ്രാൻഡ് പേ. വാട്ട്? ഗ്രാൻഡ് പേയോ? എന്തിന്? ഗ്രാൻഡ് പേ എന്തിനാ ഇങ്ങനെ ചെയ്തത്? ചോദിക്കാറില്ലേ മമ്മിക്ക്? ചോദിക്കാൻ വേണ്ടി കാത്തിരിക്കുക മമ്മി. കഴിഞ്ഞ ദിവസം എന്തോ ഒരു ഐഡിയയെ കുറിച്ച് പറഞ്ഞതാ, സസ്പെൻസ് ആണെന്നൊക്കെയാ പറഞ്ഞത്. കാലത്ത് നടക്കാൻ പോയിരിക്കുക, ഇങ്ങോട്ട് വരട്ടെ. രക്ഷപ്പെടാൻ വേണ്ടി എന്നോട് കളം പറയല്ലോ. ഗ്രാൻഡ് പേ ഇങ്ങനെ ഒരു ന്യൂസ് കൊടുക്കോ? ഐ കാൻ ബിലീവ് ദിസ്. ബിലീവ് മീ മോളു, ട്രസ്റ്റ് മീ പ്ലീസ്. ഗുഡ് മോർണിംഗ്. ഡാഡി, കഴിഞ്ഞ ദിവസം എന്തോ സംഭവിക്കാൻ പോവാണെന്നും സസ്പെൻസ് ആണെന്നും ഒക്കെ പറഞ്ഞപ്പോ ഇത്രയും ചീപ്പായ ഒരു കാര്യം ചെയ്യാനാണ് പോകുന്നതെന്ന് ഞാൻ കരുതിയില്ല. ഞാനാണിത് ചെയ്തതെന്ന് വിചാരിച്ച് എന്റെ മോൾ എന്നെ വിളിച്ച് ചോദിച്ചപ്പോ എന്റെ തൊലി ഉരിഞ്ഞുപോയി. നീ എന്ത് ബിച്ചും പേയൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മനസ്സിലായില്ല അല്ലേ? മനസ്സിലാക്കി തരാം. മൈ ഗോഡ്, ഇതെന്തേ കാണുന്നത്? ഇതാരാ ഇങ്ങനെ കൊടുത്തത്? മോനാണോ? ഡാഡി ഇതേ ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കല്ലേ. ഇത് ഡാഡി കൊടുത്ത ന്യൂസ് അല്ലേ. എന്താ പപ്പി നീ പറയുന്നത്? ഇങ്ങനെ ഒരു ന്യൂസ് ഞാൻ കൊടുക്കുന്നു? വേണ്ട, ഒന്നും പറയണ്ട. ഇത് ഡാഡി തന്നെ കൊടുത്തതാ. ഒരു സസ്പെൻസ് ഉണ്ടെന്നും അതോടെ മോഹൻ ഓടി വന്ന് എന്നെ വിളിച്ചിറക്കിക്കൊണ്ട് പോകുമെന്നൊക്കെ പറഞ്ഞപ്പോ അതെന്താണെന്നറിയാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ഇനി മോഹൻ വന്ന് വിളിക്കുകയില്ല, ഒരിക്കലും ഞാൻ ആ വീടിന്റെ പടി കടക്കുകയില്ല. പപ്പി നിനക്കെന്നെ വിശ്വാസമില്ലേ? ഡാഡി ഇത്രയും പറയുമ്പോ അതിലെന്തോ ചതി നടന്നിട്ടുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. എന്ത് ചതി? ഇനി ഞാൻ എങ്ങനെ പുറത്തിറങ്ങി ഒരു ഷോപ്പിങ്ങിന് പോവും, ക്ലബിൽ പോവും, എന്റെ ഫ്രണ്ട്സിന്റെ മുഖത്ത് എങ്ങനെ നോക്കും? പപ്പി മോളെ, മേനോൻ സാർ ഇങ്ങനെ ഒരു ന്യൂസ് കൊടുത്തിട്ടില്ലെന്ന് പറയുമ്പോ അത് അവിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? മോളുടെ ഡാഡിയല്ലേ, മോക്കൊരു മോശപ്പേരുണ്ടാകാൻ ഡാഡി ആഗ്രഹിക്കുവോ? മോഹൻ കൊടുത്തിട്ടില്ലെന്ന് ഉറപ്പാ. കൊടുത്തിരുന്നെങ്കിൽ ഇത്രയും ഷൗട്ട് ചെയ്ത് എന്നെ വിളിച്ച് സംസാരിക്കില്ലായിരുന്നു. മോഹൻ സാർ കൊടുത്തിട്ടില്ല, പപ്പി മോള് കൊടുത്തിട്ടില്ല, മേനോൻ സാറും കൊടുത്തിട്ടില്ല. ഞാൻ സംഭവിക്കുമെന്ന് പറഞ്ഞത് മോഹനെ കൊണ്ട് പാടിക്കാൻ തീരുമാനിച്ചിരുന്ന ചില മ്യൂസിക് ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും റെക്കോർഡിംഗിൽ നിന്ന് അവനെ മാറ്റും. മോഹൻ അപ്പോ പെട്ടെന്ന് പെട്ടെന്ന് പാട്ടില്ലാതാവുമ്പോ അവനൊന്ന് വിരളും. കാരണം അന്വേഷിക്കുമ്പോൾ മനസ്സിലാകും അതിന്റെ പിന്നെ ഞാനാണെന്നും. ഫിലിം ഫീൽഡിൽ നിന്ന് മോഹൻ അറിയും. അപ്പോ കോംപ്രമൈസുമായി അവൻ എന്നെ കാണാൻ വരും എന്നൊരു ധാരണയില്ല. ഞാൻ ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുമെന്നും സസ്പെൻസ് ആണെന്നൊക്കെ പറഞ്ഞത്. അല്ലാതെ മലർന്നു കിടന്നു തുപ്പുന്നത് പോലെ ഇങ്ങനെ ഒരു ന്യൂസ് ഞാൻ കൊടുക്കൂ? എന്തായാലും പപ്പിമോളെ നാണം കെടുത്താൻ ആരോ മനഃപൂർവ്വം ചെയ്തതാ. പപ്പിമോൾ ആ വീട്ടിൽ തിരിച്ചു ചെല്ലരുന്ന് ആഗ്രഹിക്കുന്ന ആരുടെയോ പിന്നിൽ നിന്നുള്ള കുത്ത. ഇനി ചന്ദ്രന്റെ പണിയെങ്ങാനും ആയിരിക്കോ പപ്പിമോള് ശ്രീമംഗലത്തേക്ക് തിരിച്ചു ചെല്ലരുതെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അയാളാ. ഇനി ചന്ദ്രന്റെ പണിയെങ്ങാനും ആയിരിക്കോ പപ്പിമോള് ശ്രീമംഗലത്തേക്ക് തിരിച്ചു ചെല്ലരുതെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അയാളാ. അതെ, ഇത് അവന്റെ പണി തന്നെയാ, ഒരു സംശയം വേണ്ട. എങ്കിലിത് അയാളുടെ സർവനാശത്തിനുള്ള ന്യൂസാ. അതെ, ഞാനാണ് ആ പരസ്യം കൊടുത്തത്. എന്താ മോനെ നീ പറയുന്നത്? നീയാണോ ആ പരസ്യം കൊടുത്തത്? ഞാൻ വിചാരിച്ചു അത് മേനോൻ കൊടുത്തതായിരിക്കുമെന്ന്. കാരണം പത്മിനി കൊടുത്തതല്ലാന്ന് അവള് നീ വിളിച്ചപ്പോ പറഞ്ഞല്ലോ. അങ്ങനെ പറയണമെങ്കിൽ അത് പത്മിനി കൊടുത്തതല്ല എന്ന് ഉറപ്പാ. കാരണം അവളാണ് കൊടുത്തിരുന്നെങ്കിൽ അവള് തന്നെ കൊടുത്തതാണെന്ന് അഹങ്കാരത്തോടെ പറയുമായിരുന്നു. അപ്പൊ അവള് കൊടുത്തതല്ല, നീയും കൊടുത്തതല്ല. അതുകൊണ്ടാ പത്മിനിയോട് പോലും ചോദിക്കാതെ ആ മേനോൻ കൊടുത്തതാണെന്ന് ഞാൻ വിചാരിച്ചത്. മാത്രമല്ല, അയാളും ജയരാജും കൂടി ഇവിടെ വന്ന് പോയപ്പോ നിന്നെ ഇതിനൊരു പാഠം പഠിപ്പിച്ച് അടങ്ങുള്ളൂ എന്നൊക്കെ വെല്ലുവിളിച്ചിട്ടാ പോയതെന്ന് നിർമ്മല എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. എന്നിട്ടിപ്പോ നീയാണത് കൊടുത്തതെന്ന് പറയുമ്പോ
എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്തിനായിരുന്നു ഇങ്ങനെ ഒരു പരസ്യം കൊടുത്ത് സ്വന്തം മാനം കെടുത്തിയത്? എനിക്കെന്ന് മാനക്കേട്? പിന്നെ മാനക്കേടില്ലേ? പത്രക്കാരും ചാനലുകാരും ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി മോഹൻ വീട്ടിലുണ്ടോ അതോ ചെന്നൈയിലോ മറ്റോ ആണോ എന്നും ചോദിച്ച് എന്നെ നിരന്തരം വിളിച്ചോണ്ടിരിക്കുക. ഇതൊരു സിനിമ വീക്കിലിന്നാ. ചന്ദ്രേട്ടന് മാത്രമല്ല എനിക്കും ഫോൺ കോളുകൾ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ നമുക്കുണ്ടായ മാനക്കേടിന്റെ ഇരട്ടിയായിരിക്കും പത്മിനിക്കും അവളുടെ മമ്മിക്കും. ലേഡീസ് ക്ലബും ബ്യൂട്ടി പാർലറും ഒക്കെ ആയിട്ട് പത്മിനിക്കും മമ്മിക്കും പുറത്തിറങ്ങാൻ പറ്റില്ല. മേനോനാണെങ്കിൽ സമ്പന്നന്മാരുടെ വലിയ ക്ലബുകളിലും ടെന്നീസ് കളിക്കാനും രാവിലെ മോർണിംഗ് വാക്കിന് പോകുന്നിടത്തൊക്കെയുള്ള ഫ്രണ്ട്സിനെ ഡയറക്റ്റ് ഫേസ് ചെയ്യേണ്ടി വരില്ലേ? എന്റെ അമ്മയച്ചന് കേരളത്തിൽ മാത്രമല്ല ദുബായിലും ഒരു ഫംഗ്ഷനിലും തല കാണിക്കാൻ പറ്റില്ല. ആളുകൾ ചോദിക്കില്ലേ എന്താ മേനെ മോളെ മോഹൻകുമാർ ഡിവോഴ്സ് ചെയ്യാൻ പോകുന്നോ ചെയ്തു എന്നോ ഒക്കെ കേൾക്കുന്നുണ്ടല്ലോ. മോഹന് വേറൊരു ആൺകുട്ടിയുണ്ടെന്ന് പറയുന്നത് നേരാണോ? മാരേജിന് മുമ്പാണോ അതോ മേനോന്റെ മോളെ മാരേജ് ചെയ്തതിന് ശേഷമാണോ എന്നൊക്കെ ചോദിക്കില്ലേ? പക്ഷേ ഈ ന്യൂസ് നേരത്തെ വന്നതുകൊണ്ട് നമുക്കത്ര പ്രോബ്ലം ഒന്നുമില്ല. അതോടൊപ്പം നമുക്ക് ചില ഗുണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഗുണങ്ങളോ? ഇതുകൊണ്ട് എന്ത് ഗുണം നമുക്ക് ഉണ്ടാകാൻ പോകുന്നത്? പക്ഷേ ഈ ആനുമോൻ എന്ന് പറയുന്നവനെ എന്റെ കൈ കിട്ടിയാ എന്ത് വേണമെന്ന് ഞാൻ അപ്പൊ തീരുമാനിക്കും. നീ ധൈര്യമായിട്ടിരിക്കും പപ്പി, മോഹനേക്കാൾ മുമ്പേ അനുമോനെ നമ്മൾ കണ്ടെത്തും.